ഇത് ചരിത്ര പ്രസിദ്ധമായ കൊണ്ടോട്ടി. മാപ്പിളമാരുടെ സംസ്കാരത്തിന്റെ ഈറ്റില്ലമെന്നറിയപ്പെട്ട മണ്ണ്, ദേശസ്നേഹത്തിന്റെയും മനുഷ്യ സൗഹാർദ്ദത്തിന്റെയും വിളഭൂമി. അടിമത്തത്തിനെതിരെയും വിദേശാധിപത്യത്തിനെതിരെയും വീറുറ്റ പടകൾ നയിച്ച് പുളകം കൊണ്ട പ്രദേശം. ഈ മണ്ണിലാണ് അനന്യസാധാരണമായ പ്രതിഭാവിലാസത്തോടെ വിളങ്ങിയ ജനകീയനായ കവി മോയിൻകുട്ടി വൈദ്യർ പിറന്നുവീണത്. ഇത് മേലങ്ങാടി ആലുംകണ്ടി തറവാട്. കാവ്യഭാവനയുടെ ചിറകിലേറി നാലു പതിറ്റാണ്ടുകൾ കവി പാർത്തിരുന്ന ഇടം. ബദറുൽ മുനീറും ഉസുലുൽ ജമാലും ഭാവനയുടെ പൊന്നിൻ തേരിലേറി പറന്നുവന്ന സ്ഥലം. ഈ തറവാട്ടിൽ 19-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വൈദ്യ ചികിത്സാരംഗത്തെ പ്രതിഭാശാലികളായിരുന്നു ഉണ്ണി മമ്മദ് വൈദ്യർ, സെയ്തു വൈദ്യർ, കുഞ്ഞിക്കോയ വൈദ്യർ, മമ്മദ് വൈദ്യർ എന്നിവർ. ഇവരിൽ മൂത്തയാളായ പണ്ഡിതനും കവിയുമായിരുന്ന ഉണ്ണി മമ്മദ് വൈദ്യരുടെയും കുഞ്ഞാമിനിയുടെയും മൂന്ന് മക്കളിൽ മൂത്ത മകനായി 1852 മഹാകവി മോയിൻകുട്ടി വൈദ്യർ ജനിച്ചു. അനുജന്മാരായ ആലി വൈദ്യരും കുഞ്ഞമുട്ടി വൈദ്യരും വൈദ്യ ചികിത്സാരംഗത്തെ പ്രതിഭാശാലികളായിരുന്നു. മോയിൻകുട്ടി വൈദ്യരെ നല്ലൊരു വൈദ്യനാക്കണമെന്ന് തന്നെയായിരുന്നു പിതാവിന്റെ ആഗ്രഹം. തികഞ്ഞ ഉത്സാഹിയും ധിഷണശാലിയുമായ മകൻ ബാല്യകാലത്തു തന്നെ കവിത എഴുത്തിൽ സർഗാത്മകമായ ആഭിമുഖ്യം കാണിച്ചിരുന്നു. 40 വർഷത്തെ ഹൃസ്വജീവിതം കൊണ്ട് വൈദ്യർ തീർത്ത കാവ്യപ്രപഞ്ചം പ്രശോഭിതമാണ്. സങ്കര ഭാഷാ സമൃദ്ധമായ മാപ്പിള കാവ്യ സംസ്കാരത്തിന് നിസ്തുലമായ സംഭാവനകളാണ് വൈദ്യരിലൂടെ അറബി മലയാള ഭാഷാ സാഹിത്യത്തിന് കൈവന്നത്. മാപ്പിള സാഹിത്യ പാരമ്പര്യത്തിന് സ്വീകാര്യമായ ഒരു കാവ്യപദം വെട്ടിപ്പിടിച്ച വൈദ്യർക്ക് തുല്യനായി വൈദ്യർ മാത്രമേയുള്ളൂ. 1892 മഹാകവി മോയിൻകുട്ടി വൈദ്യർ ഈ ലോകത്തോട് വിട പറഞ്ഞു.